ചാവർ എന്ന് പറഞ്ഞ മൂവിയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ റീസൺ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം അജയ് ഗദാന്തരം ചിത്രത്തിന് ശേഷം ഒരു തിയേറ്ററിന് വേണ്ടി ചിത്രമായിട്ട് ടീനു പപ്പച്ചെത്താണ്. ഇനി കാസ്റ്റ് നോക്കിയാൽ കുഞ്ചക്കോബൻ, അർജുനാശകൻ, ആന്റണി വർഗീസ് തുടങ്ങിയവർക്ക് പ്രധാനമായി കാസ്റ്റിംഗ് വന്നിട്ടുള്ളത്. ഇനി ട്രെയിലൊക്കെ നല്ല രീതിയിൽ തന്നെ അഭിപ്രായം മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ മുന്നേ തന്നെ പറഞ്ഞത് മറ്റൊരു ഗാന്ധാരി അല്ലെങ്കിൽ ശക്തമായ രാഷ്ട്രീയം പറഞ്ഞ ചിത്രം തന്നെയാണ് ചാവർ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി. കാരണം ട്രെയിൽ വന്നപ്പോഴും ഏകദേശം ഒരു 90% അതേ രീതിയിൽ തന്നെയാണ് അതിൽ കുളിക്കൊളിച്ചിട്ടുള്ളത്. നമുക്ക് തന്നെ റീസൺസ് പറയാം. ഒന്നാമത്തെ റീസൺ ടീനു പാപ്പച്ചൻ എന്ന് പറയുന്ന ഡയറക്ടറുള്ള വിശ്വാസം തന്നെയാണ് എനിക്ക് ഒന്നാമത്തെ റീസൺ എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം ഒരിക്കലും നിരാശപ്പെടുത്തില്ല. തിയേറ്ററിമെൻ്റ് വാച്ചബിൾ ആയിട്ടുള്ള ചിത്രം തന്നെയായിരിക്കും ചാവർ എന്നാണ് എനിക്കൊരു വിശ്വാസം. അത് തന്നെയാണ് ഫസ്റ്റ് റീസണായി എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ റീസൺ എനിക്ക് പറയുന്നത് കാസ്റ്റിംഗ് തന്നെയാണ്. കുഞ്ചക്കോബൻ, അതുപോലെ തന്നെ അർജുനാശകൻ, ആന്റണി വർഗീസ് തുടങ്ങിയ പ്രധാനമായി കാസ്റ്റിംഗ് വന്നിട്ടുള്ളത്. ഇതിൽ കുഞ്ചക്കോബൻ പറയുന്നുണ്ട് കാരണം എൻ്റെ കരിയറിൽ തന്നെ ഇത്രയധികം പണിയെടുത്ത ചിത്രം വേറെ ഉണ്ടാവില്ല, കാരണം അത്ര നല്ല രീതിയിൽ തന്നെ ചിത്രത്തിന് വേണ്ടി പണിയെടുത്തെന്ന് പറയുന്നുണ്ട്. കാരണം അശോകൻ എന്ന കഥാപാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം വയറ് ചാടി, കണ്ണ് ചുവപ്പിച്ച്, കട്ട തടി വെച്ച്, അത്യാവശ്യം നല്ല തടി ആയിട്ട് കറുത്തിട്ടുള്ള റോളിലാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ വരാൻ വേണ്ടി പോകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ട്രെയിലിൽ കണ്ട വ്യക്തം തന്നെ കുറച്ചും കൂടി ബോൾഡായിട്ടുള്ള ക്യാരക്ടറിന് ചാക്കോജൻ ചെയ്ത് വരെ ചെയ്തതിൽ അല്പം ഭീകരതയും മാസം സൃഷ്ടിക്കുന്ന റോൾ തന്നെയാണ് ചാക്കോജൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയായിരിക്കും ഒരുക്കി വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ചാക്കോജൻ പ്രസൻറ്റ് ചെയ്യുക എന്ന് കാണാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ട്. അത് തന്നെ രണ്ടാമത്തെ റീസൺ എനിക്ക് പറയാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ റീസൺ എനിക്ക് പറഞ്ഞത് ട്രെയിലർ തന്നെയാണ്. ട്രെയിലർ തന്നെ വ്യക്തമായി പറയുന്നുണ്ട് ഒരു പഴയൊരു തെയ്യം, അതുപോലെ തന്നെ മറ്റൊരു ഗാന്ധാരിയോ അല്ലെങ്കിൽ ശക്തമായ രാഷ്ട്രീയം തന്നെ പറയുന്നുണ്ട്. അവർ രാഷ്ട്രീയ സിനിമകൾ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. അതും നല്ല ജനങ്ങൾക്ക് വേണ്ടി പെരുമാറുന്ന സാധാരണക്കാരനോട് അവസ്ഥയൊക്കെയാണ് അതിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ട്രെയിലർ കണ്ട നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് മറ്റൊരു ഫസ്റ്റ് ഡേ റീസണായി കാണാവുന്ന ഒരു ചിത്രം തന്നെയാണ് ചാവർ എന്ന് എൻ്റെ അഭിപ്രായം. മറ്റൊരു റീസണായി പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ബിജിയും കാര്യങ്ങളൊക്കെയും ഒരുക്കി വെച്ചിട്ട് ഫൈറ്റ് രംഗങ്ങൾ അല്ലെങ്കിൽ വിഷ്വൽ ട്രീറ്റ് നമുക്ക് എന്തായാലും ടീനു പാപ്പിന് സമ്മാനിക്കും നമുക്കറിയാം. പക്ഷേ ട്രെയിലിൽ തന്നെ നല്ലൊരു വിഷ്വൽസ് സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്വൽസ് കാണാൻ നല്ലൊരു ആകാംക്ഷ ഉണ്ട്. ഇത്ര റീസൺസാണ് എനിക്ക് ചാവറിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ചാവറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ട്രെയിൽ നമ്മുടെ ഡീറ്റെയിൽ ചെയ്തിരുന്നു. ഒന്ന് കണ്ടു നോക്കി അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക കാണാത്തതുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചാവറിൻ്റെ ഫസ്റ്റ് ഡേ റീസൺസ് കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാവർ നിങ്ങൾ ഫസ്റ്റ് ഡേ കാണുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അതുവരിക്കും ബൈ ബൈ ഫ്രണ്ട്സ്.